ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഒരു ചോല കാണാൻ പോവാണ്. ചെറിയൊരു ചോല കുറ്റിപ്പുറം ചെല്ലൂർക്കുന്ന് ഭാഗത്താണ്. നമ്മൾ പോയിട്ട് പിള്ളേർ കാണിച്ചു തരാം. ഹലോ ഗായ്സ്, ഇവിടെ നമ്മൾ കുറ്റിപ്പുറം ചെല്ലൂർ റൂട്ടിൽ പോയിട്ട് സ്ട്രൈറ്റായിട്ട് താഴത്ത് കുറേ ഇറങ്ങി പോകണം. കുറച്ചാണ് ഇറങ്ങി പോയി കഴിഞ്ഞാൽ ചെങ്കുത്തായിട്ട് ഇറക്കാണ്. ഒരു മിനി വാട്ടർഫാളാണ് ഇവിടെ. നോക്കി നിങ്ങൾ അവിടേക്ക് നല്ല ആകെ കാട് പിടിച്ചെടുക്കുന്ന ഒരു സ്ഥലത്ത് കൂടെ കുത്തനായിട്ടൊരു ഇറക്കാണ്. ഇറങ്ങി കഴിഞ്ഞാലാണ് ആ മിനി വാട്ടർഫാൾ നിങ്ങൾ കാണുന്നത്. അതായാലും ഒന്ന് പോയി നോക്കി, എല്ലാവരും ഇഷ്ടപ്പെടും നിങ്ങൾക്ക്. പിന്നെ അവിടെ നിങ്ങൾ ഇറങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മഴ വീണ കാരണം കല്ലുമ്പോൾ ഉള്ളി ഇച്ചയാണ്, അതുകൊണ്ട് വീഴുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ടാ ഉള്ളി ഇച്ചയാണ്. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളെ മിനി വാട്ടർഫാൾ. ഓക്കെ, കാരണം ഇവിടെ താഴത്ത് കുത്തനെ വെള്ളം ഇറങ്ങി താഴത്തേക്ക് ഇറങ്ങി പോവാണ്. കാരണം അവിടെ ബൗണ്ടറി ഒക്കെ ഉണ്ട്. കൂടുതൽ ആരും കണ്ടിട്ടുണ്ടാവില്ല. അതൊന്ന് പോയി നോക്കി നിങ്ങൾ. കുറ്റിപ്പുറത്തുനിന്ന് ചെല്ലൂർ റോട്ടിന് പോയിട്ട് കുത്തനെ താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാലാണ് ഈ വാട്ടർഫാൾ കാണുന്നത്. എല്ലാവർക്കും പോകാൻ പറ്റിയൊരു വാട്ടർഫാളാണ്. മറ്റധികം ഒഴുക്കും കാര്യങ്ങളൊന്നുമില്ല. ചെറിയ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കാരണം കുട്ടികളൊക്കെ ഉണ്ടാകും എന്ത് ഉഷാറായിട്ടാണ് കുളിക്കണം നോക്കി നിങ്ങൾ. കാരണം ഒരു ബേജാറും ഇതൊന്നും ആവാനില്ല. കാരണം അധികം കൂടുതൽ സ്ഥലമില്ല, ഏരിയ ഇല്ല. അപ്പോൾ എന്താവും, കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. ഫാമിലി ആയിട്ട് പോകുമ്പോൾ വലിയ ബോറടിക്കില്ല, ഉഷാറാണ്. കാണുന്ന ഈ വാട്ടർഫാൾ കണ്ടവരുണ്ടെങ്കിൽ, ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഇൻബോക്സിൽ കമൻറ്റ് ചെയ്യുക. പുറത്തൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാലുള്ള വാട്ടർഫാളിനൊക്കെ ഒരു ഏകദേശം അടുത്തെത്തും. അതിൻ്റെ വെള്ളച്ചാട്ടം കാണുമ്പോൾ ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾ. അത്രയും ഹൈറ്റിൽ നിന്നാണ് വെള്ളം ചാടി വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ കുറച്ച് നേരമൊക്കെ കളിച്ച് പിടിച്ച് ഞങ്ങൾ ഉഷാറായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് കയറി പോരുകയാണ്. കണ്ടാ കുത്തനെയുള്ളൊരു കയറ്റാണ്.
പിന്നെ മെയിൻ റോഡിൽ കൊണ്ട് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ കയറി വരണം. അതുകൊണ്ട് കുട്ടികളൊക്കെ ഉഷാറായിട്ട് വണ്ടി നോക്കണം. അതുകൊണ്ട് അത്രയും കുത്തനുള്ള കയറ്റാണ്. പിന്നെ നമ്മൾ വണ്ടിയായിട്ട് പോയിട്ട് വണ്ടി മേലെ നിർത്തിയിട്ട് നടന്നിറങ്ങിയിരിക്കുകയാണ്. കാരണം വണ്ടി അവിടെ നിന്ന് പോയി തിരിക്കാനും പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള കാരണം, ചെറിയ റോഡായ കാരണം അങ്ങനെ ബുദ്ധിമുട്ടുണ്ട് അവിടെ. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് പോന്നു. നടന്നു പോകുന്നിട്ട് ഇവിടുന്ന് വണ്ടി കയറി പോകുന്നതാണ്. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരും. എല്ലാവരും കണ്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. സൈനിങ് ഔട്ട്.